പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും തരുന്ന പ്രചോദനങ്ങൾക്ക് വളരെയധികം ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് കമ്മ്യൂണിക്കേഷൻസ്. അപ്പോൾ മെയിനായിട്ട് നാല് തരത്തിലുള്ള, പ്രധാനമായിട്ട് നാല് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണ് നമ്മൾ ആദ്യം പറയുന്നത്? വെർബൽ, നോൺ വെർബൽ, റിട്ടൺ ആൻഡ് വിഷ്വൽ. നാല് രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് ആണ് പ്രധാനമായിട്ടുള്ളത്. ഇപ്പൊ വെർബൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വാഗോണ്ട് പറയുന്നത്, പിന്നെ നോൺ വെർബൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി ലാംഗ്വേജ്, ജെസ്റ്റേഴ്സ്, പോസ്റ്റേഴ്സ്, അതൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു കാര്യം മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഒരു കമ്മ്യൂണിക്കേഷൻ മെത്തേഡാണ്. അതേപോലെ വേറൊരാണ് നമുക്ക് എഴുതി തയ്യാറാക്കി നമ്മൾ കൊടുക്കുന്നത്, റിട്ടൺ. റിട്ടൺ ആയിട്ട് നമ്മൾ എഴുതി കൊടുക്കുന്നത് അതും ഒരു കമ്മ്യൂണിക്കേഷൻ ആണ്. പിന്നെ നമ്മൾ വിഷ്വൽ, പി പി ടി ഒക്കെ പോലെ അതേപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് റിട്ടൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പൊ പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. ഏതൊക്കെയാ നമ്മൾ പറഞ്ഞത്? വെർബൽ, നോൺ വെർബൽ, റിട്ടൺ ആൻഡ് വിഷ്വൽ. ഓക്കെ, ഇനി നമ്മൾ പ്രധാനമായിട്ടും എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ, നല്ല രീതിയിൽ നമുക്ക് എങ്ങനെ കമ്മ്യൂണിക്കേഷൻസ് നടത്താം, അതിന് നമ്മളൊരു അഞ്ച് പോയിന്റ് ആണ് പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത്. നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു വ്യക്തിയുമായിട്ട് നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നടത്താൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല നമ്മൾ നല്ല ടു മെയിൻറ്റെയിൻ ഗുഡ് റിലേഷൻഷിപ്പ്, അതായത് നല്ല ബന്ധങ്ങൾ നമ്മൾ നിലനിർത്താൻ പരിശ്രമിക്കണം. അപ്പൊ നല്ല ബന്ധങ്ങൾക്ക് നല്ല ആശയവിനിമയത്തിനുള്ള സാധ്യതയുണ്ട്. അതിന്റെ മാർഗം നമ്മൾ സംസാരമോ എഴുത്തോ ആംഗ്യങ്ങളോ എന്ത് തന്നെ ആയാലും നല്ല രീതിയിലായാൽ മാത്രമേ നമുക്ക് ആശയവിനിമയം, ആ ബന്ധം നല്ല രീതിയിലായെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് ആശയവിനിമയം നല്ല രീതിയിൽ മറ്റുള്ളവരോട് നടത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ ശ്രദ്ധിക്കുക. അതേപോലെ അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ എന്ത് ഉദ്ദേശത്തോടെയാണ് ഒരു വ്യക്തിയോട് സംസാരിക്കുന്നത്, അതിന്റെ ഉദ്ദേശം നമ്മൾ വ്യക്തമാക്കിയിരിക്കണം. അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. സൗഹൃദ സംഭാഷണമുണ്ട്, അതേപോലെ ബിസിനസ് ടോക്ക് ഉണ്ട്, അതേപോലെ നമുക്ക് കുടുംബ കാര്യങ്ങളുണ്ട്, നമ്മുടെ നേരം പോക്കിന് വേണ്ടി വെറുതെ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ഉദ്ദേശത്തോടെയാണ് ഒരു കാര്യങ്ങൾ പറയുന്നതെന്ന് കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്മ്യൂണിക്കേഷൻ വളരെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മുൻവിധിയോടെ സംസാരിക്കാതിരിക്കുക. നമ്മളോട് ഒരാൾ സംസാരിക്കുമ്പോൾ അതിനെ മുൻവിധിയോടെ കാണാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അയാളെ ശരിയല്ല, അയാളുടെ സംസാര രീതി ശരിയല്ല എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് മുൻവിധിയോടെ നമ്മൾ കാര്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നടത്താൻ സാധിക്കുകയില്ല. അപ്പൊ ഈ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കേൾക്കണം എന്നൊരാഗ്രഹം നമ്മൾ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അപ്പൊ നമ്മളും അതേപോലെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടും ആകാംക്ഷയോടും കൂടി കേൾക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. അത് നമ്മുടെ ഭാഗത്തുനിന്ന് വരേണ്ട ഒരു അത്യാവശ്യമായ കാര്യമാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധയോടുകൂടി സംസാരിക്കാൻ കഴിയുക എന്നതും കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ ആകാനുള്ള ഒരു അത്യാവശ്യം വേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മളിപ്പോ നമ്മൾ പറഞ്ഞ കാര്യത്തിന്റെ ഉദ്ദേശം മറ്റൊരാൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇപ്പൊ നമ്മളൊരു കാര്യം പറഞ്ഞു, ആ രീതിയിൽ തന്നെയാണോ മറ്റേ ആൾ അത് മനസ്സിലാക്കിയെന്ന് നമുക്കത് ഉറപ്പില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരാൾ പറഞ്ഞതായിരിക്കില്ല ചിലപ്പോൾ മറ്റേ ആൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ആ കമ്മ്യൂണിക്കേഷൻ ശരിയായ രീതിയിൽ, നമ്മൾ പറഞ്ഞത് മറ്റുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച കാര്യം തന്നെയാണ് മറ്റുള്ളവർ മനസ്സിലായത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം നമ്മൾ എന്താന്ന് വെച്ചാൽ, നമ്മൾ തർക്കം ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അതേപോലെ നമ്മൾ ആശയ സംവേദനത്തിൽ നമ്മൾ തർക്കങ്ങൾ പരമാവധി ഒഴിവാക്കുക. അപ്പൊ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, എന്ത് ഉദ്ദേശത്തോടെയാണ് നമ്മൾ സംസാരിച്ചതെന്ന് അത് കൃത്യമായിട്ട് വെളിപ്പെടുത്തുക. പിന്നെ നമ്മൾ മുൻവിധിയോടെ മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുക. പിന്നെ നമ്മൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് വളരെയധികം ശ്രദ്ധയും ആകാംക്ഷയും കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എങ്കിലും നമ്മൾ പറയുന്നതും മറ്റുള്ളവർ കേൾക്കൂ എന്നൊരു മെന്റാലിറ്റി നമ്മൾ കീപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞതിന്റെ യഥാർത്ഥ അർത്ഥം തന്നെയാണ് മറ്റുള്ളവർ മനസ്സിലാക്കിയതെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ നമ്മൾ മറ്റുള്ളവരെ ആശയ സംവേദന ശേഷി, നമുക്ക് തർക്കം പരമാവധി ഒഴിവാക്കുക. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. അങ്ങനെ നമുക്ക് എല്ലാവർക്കും നല്ല ആശയ വിനിമയം മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ നടത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, താങ്ക് യു.